ഹലോ, അസ്സലാമു അലൈക്കും. താഹി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കടലമാവ് മുട്ടയും വെച്ചിട്ടുള്ള ഒരു വിഭവമാണ്. അതിന് 1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതിലധികം സാധനങ്ങളൊന്നും നമുക്ക് വേണ്ട. പാകത്തിനുള്ള ഉപ്പ് ഉപ്പിട്ട് കൊടുക്കണം. ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളകും പൊടി, ചെറിയ ടീസ്പൂണാണ്. 1/2 ടീസ്പൂൺ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത്തിരിയും കൂടി വേണ്ടവർക്ക് കുറച്ചും കൂടി മുളകും പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. കുട്ടികൾക്ക് പച്ചമുളക് ഇട്ട് കൊടുത്താൽ അവർ കടിക്കുമ്പോൾ ഭയങ്കര എരിവുണ്ടാവും. ഞാൻ പച്ചമുളകൊന്നും ഇടുന്നില്ല. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കായ ബജിയൊക്കെ പൊരിക്കുന്ന മാതിരിയാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. കടലമാവ് കട്ടയില്ലാതെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്ര ലൂസിൽ. നമുക്കതവിടെ നീക്കി വെക്കാം. ഇനി ഞാൻ ഇതിലേക്ക് 3 മുട്ടയാണ് എടുത്തുള്ളത്. നമുക്ക് അളവനുസരിച്ച് മുട്ടയുടെ എണ്ണമൊക്കെ കൂട്ടിയെടുക്കാം. അതുമാതിരി പൊടി കടലമാവും കൂട്ടിയെടുക്കണം. 3 മുട്ട. ഇതിലേക്ക് നമ്മൾ പാകത്തിനുള്ള മുട്ടയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂണോളം ചെറിയ ടീസ്പൂൺ 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ മുട്ട പൊരിക്കുന്ന മാതിരി തന്നെ ഇത് പൊരിച്ചെടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായ നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് ഓയിലും വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒലിവ് ഓയിൽ കണ്ടപ്പോൾ അത് ഒഴിച്ചെന്ന് മാത്രം. അതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം അധികം കൂട്ടി വെക്കണ്ട. സാധാരണ വീട്ടിലെങ്ങനെ മുട്ട പൊരിച്ചെടുക്കുന്നത് അതേമാതിരി തന്നെ മുട്ട പൊരിച്ചെടുക്കുന്നു മാത്രമേ ഉള്ളൂ. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണിത്. മൂടി വെച്ചാൽ പെട്ടെന്ന് എന്ത് കിട്ടും, ഇങ്ങനെ പൊള്ള പോലെ വരും. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് മുട്ട പൊരിച്ചിട്ടുണ്ട്, ശരിയായിട്ടുണ്ട്. നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ നടു കട്ട് ചെയ്യുക.
അതിൽ പകുതിയുടെ നടു കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെയും അങ്ങനെ നമുക്ക് 4 വലിയ പീസ് കിട്ടിയിട്ടുണ്ട്. ഇതിനെ പകുതിയാക്കണം. അത്ര വലിപ്പം മതി. നമുക്ക് 8 പീസാണ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് വരാം. ഇതിലേക്ക് കടലമാവിൽ മുക്കി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ്. തണുപ്പ് കാരണം കട്ട കുത്തിയതാണ്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരേ പീസ് കടലമാവിൽ മുക്കിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ കായ ബജിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ തീർച്ചയായും നിങ്ങളിതെല്ലാം ഉണ്ടാക്കി നോക്കണം. നല്ല എളുപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അധികം സാധനങ്ങളൊന്നും നമുക്കിതിന് വേണ്ട. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. തീർച്ചയായും ഇതുണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് അറിയിക്കണം. പിന്നെ തായ്സ് കിച്ചൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഈ കടലമാവൊന്ന് മരിഞ്ഞിട്ട് വേണ്ട. മുട്ട ആദ്യം ഫ്രൈ ചെയ്തുള്ള കാരണം പെട്ടെന്ന് നമുക്ക് പാനിൽ നിന്നും മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ നമുക്കെല്ലാതും മറ്റുള്ള പീസും പൊരിച്ച് എടുക്കാം. ഇതിൽ നിന്നും പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മറ്റുള്ള പീസ് നമുക്ക് ഇതേമാതിരി പൊരിച്ചെടുക്കാം. അല്ലാതെ 8 പീസ് നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.